ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹൈറോസ് റെസിപ്പി. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എണ്ണയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതെങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം തോരാൻ വെക്കുക. വെള്ളമൊക്കെ നന്നായി തോർന്നതിന് ശേഷം ഒരു പാനിലിട്ട് നമ്മൾ സാധാരണ അരി വറക്കുന്നത് പോലെ നന്നായി ഇത് വറുത്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വറുത്ത് അത്യാവശ്യം ക്രിസ്പി ആവുന്നത് വരെ നമുക്ക് ഈ ഒരു നുറുക്ക് ഗോതമ്പ് വറുത്തെടുക്കുക. നമ്മളെ ഈ ഒരു സ്നാക്കിൽ എണ്ണയൊന്നും ചേരുമില്ല, നല്ല ടേസ്റ്റുമാണ്. കഴിക്കാൻ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു ബോട്ടിലാക്കി ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഇത് കേടുവരാതിരിക്കും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഇവിടെ ഏകദേശം അത്യാവശ്യം നന്നായി നമ്മളെ നുറുക്ക് ഗോതമ്പും അത്യാവശ്യം ഉരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. അല്പസമയം കൂടെ അത് വറുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിവിടെ തണുക്കാനായിട്ട് മാറ്റി വെക്കുക. നന്നായി തണുത്തതിന് ശേഷം മിക്സിയിലെ ചെറിയ ജാറിൽ ഒരു 3 ഏലക്കായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്ത് നന്നായി പൊടിച്ചെടുക്കുക. ഏലക്കായ അല്ലാന്നുണ്ടെങ്കിൽ, ഏലക്കായൻ്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഏലക്കായൻ്റെ ഒരു പൊടി 1/2 teaspoon അല്ലെങ്കിൽ 1/4 teaspoon ചേർത്താൽ മതിയാവും. ഇനി നല്ലതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1 cup തേങ്ങ ചിരകിയതും കൂടെ പൊടിച്ചെടുക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് 2 pieces കടല നന്നായി വറുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ പൊടിച്ചെടുക്കുക. ഇതിലേക്ക് 3 ഉപ്പ് ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 3 ഉപ്പ് ശർക്കരയും കൂടി പൊടിച്ചെടുക്കുക. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. നമ്മളിതിലേക്ക് 3 ഉപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഇതൊന്നും കൂടെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ നന്നായി ഒന്നും കൂടെ പൊടിച്ചെടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിപ്പോൾ എല്ലാം കൂടെ നമ്മൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും മിക്സിയിലെ ചെറിയ ജാറിൽ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നും കൂടെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് നമ്മൾ കയ്യിൽ വെച്ച് വന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടമാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിവിടെ ചെറിയ ഓരോ ബോളാക്കിയാണ് എടുക്കുന്നത്. ഇതേപോലെ ബാക്കി എല്ലാതും ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നമുക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.